Hi friends, welcome back to our channel, ITHA'S World. If you like this video, do like, share and subscribe my channel. Hi, Assalamualaikum. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇത് വെജാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് കിടന്നാലോ. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കൊരു ബൗളിലോട്ട് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് കരിഞ്ജീരകം ഇല്ലെങ്കിൽ എള്ളിട്ട് കൊടുത്താലും മതി. ഇനി അതൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഓയിൽ വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ഇനി ഒരു ബൗളിലേക്ക് വേവിച്ച് വെച്ച് ഉരുളക്കിഴങ്ങൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് മല്ലിച്ചപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൈവച്ച സ്പൂൺ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി കുഴച്ചെടുത്ത മാവ് ഇങ്ങനെ ബോൾ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ മാവും പരത്തിയെടുക്കാം. ഇനി നമ്മൾ പരത്തി വെച്ച മാവ് വീഡിയോ കാണുമ്പോൾ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ആ മാവ് ഒന്ന് ഇങ്ങോട്ട് മടക്കിയതിന് ശേഷം അതിലോട്ട് മസാല വെച്ചതിന് ശേഷം ഒന്ന് സൈഡിലോട്ടെല്ലാം ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം നമുക്കിതുപോലെ മടക്കി വെക്കാം. നമുക്ക് എല്ലാ മാവ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് 2-3 തവണ കാണിക്കുന്നത്. ഇനി നമുക്കൊരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടാക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ വെരി ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിലത്തെ 3 ഓപ്ഷൻസാണ്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ ബൈ.